ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് എത്തിയത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഒരുവിധം എല്ലാ പെറ്റ്സും സെയിലായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലെങ്ത് കൂടുതലുള്ള വീഡിയോ ആണ്. എല്ലാവരും ഫുൾ ആയിട്ട് കാണാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ഫ്രണ്ട്സ്, ഫസ്റ്റ് ആയിട്ട് അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ എത്തിയെന്ന് പറയുമ്പോൾ ഷിറ്റ്സുവിന്റെ നല്ല അടിപൊളി പപ്പികളാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി വരുന്ന ഷിറ്റ്സുവിന്റെ KCA സർട്ടിഫിക്കറ്റ് വരുന്ന പപ്പികളാണ് ഈ കാണുന്നൊക്കെ തന്നെ. അപ്പോൾ ഇവരുടെ അടുത്ത് പറയുമ്പോൾ സെയിലായിട്ട് ഇപ്പോൾ 4 പപ്പികളുണ്ട്. അതിൽ 2 മെയിലും 2 ഫീമെയിൽസും ആണ്. അപ്പോൾ 4 നല്ല ആക്റ്റീവായിട്ട് വരുന്ന പപ്പികൾ തന്നെയാണ്. ഈ പപ്പീസിന്റെ ഒക്കെ പേരൻസിന്റെ ഫോട്ടോസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും നല്ല ക്വാളിറ്റിയിലെ ഷിറ്റ്സുവിന്റെ പപ്പികളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ നമ്മുടെ ഈ പപ്പീസ് എല്ലാം കിടക്കുന്ന ലൊക്കേഷൻ എറണാകുളത്താണ്. എറണാകുളം ടു ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നത്തേക്ക് 46 ദിവസം ഏജുള്ള ഈ പപ്പികളെ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പറും കാര്യങ്ങളും കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല ക്വാളിറ്റി ഉള്ള ഈ പപ്പികൾ ചോദിക്കുന്ന റേറ്റ് 22,000 വിത്ത് KCA ആണ്. താല്പര്യമുള്ള ആൾക്കാർ ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങളുടെ അടുത്ത് ഇതുപോലെ തന്നെ പപ്പീസോ കിറ്റൻസോ ഏതെങ്കിലും പെറ്റ്സ് എല്ലാം സെയിൽ ആയിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പൊ നമുക്ക് ഇതുപോലെ തന്നെ ഒരു സെയിൽ വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പൊ സ്ക്രീനിൽ കാണുന്നതാണ് നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ. അപ്പൊ സെയിലായിട്ട് പെറ്റ്സ് എല്ലാം ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയക്കുക. അടുത്തായിട്ട് അപ്പൊ നല്ല ക്വാളിറ്റി ഉള്ള പിറ്റ്ബുളിന്റെ പപ്പീസ് എത്തിയിട്ടുണ്ട്. അപ്പൊ അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന പപ്പികളെ ഞാൻ നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് എത്തിയത്. അപ്പൊ ഇതെല്ലാം തന്നെ ഇപ്പോഴുള്ള സ്ഥലം എന്ന് പറയുമ്പോൾ കോഴിക്കോടാണ്. കോഴിക്കോട് എല്ലായിടത്തേക്കും ട്രാൻസ്പോർട്ടേഷൻ അവർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മേടിക്കുവാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടി ഓൾ കേരള ഡെലിവറി അവർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് കോഴിക്കോട് നിന്ന്. ഇപ്പൊ നമ്മൾ ഈ കാണുന്നതിൽ തന്നെ പിറ്റ്ബുളിന്റെ മെയിലും ഫീമെയിൽസും എല്ലാം തന്നെ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ടോട്ടലായിട്ട് 8 പപ്പീസോളം സെയിൽ ആയിട്ടുണ്ട്. അതിൽ 5 ഫീമെയിൽസും 3 മെയിൽസും ആണ്. അപ്പൊ നല്ല അടിപൊളി കളർ മാർക്കിങ്ങിൽ വരുന്ന പപ്പീസ് തന്നെയാണ് ഈ കാണുന്ന പോലെ തന്നെ. ഇതിന്റെ എല്ലാം പ്രായം ഇന്നത്തേക്ക് 39 ദിവസത്തോളം ആയിട്ടുണ്ട്. അപ്പൊ ഒരുപാട് പേരൊക്കെ പിറ്റ്ബുളിന്റെ പപ്പീസിനൊക്കെ നമ്മളോട് ചോദിച്ചിരുന്നു. അവർക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പൊ നല്ല ആക്റ്റീവ് നല്ല ഹെൽത്തി ആയിട്ട് വരുന്ന ഈ പിറ്റ്ബുളിന്റെ പപ്പീസ് നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. പപ്പികളുടെയൊക്കെ പേരൻസിന്റെ ഫോട്ടോസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തേക്ക് 39 ദിവസം ഏജുള്ള 8 പപ്പികളുണ്ട് അവരുടെ അടുത്ത് സെയിലായിട്ട്. ഒരു പപ്പിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 12,000 to 15,000 ഇടയിലാണ്. അപ്പൊ മേടിക്കുവാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടി റേറ്റ് ഒക്കെ അവർ മാക്സിമം കുറയ്ക്കുന്നതായിരിക്കും. അപ്പൊ ഇവരെ കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി നിങ്ങൾ കമന്റ് ബോക്സിൽ ചെക്ക് ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് അപ്പൊ നല്ല ക്വാളിറ്റി ഉള്ള ബീഗിളിന്റെ പപ്പീസ് എത്തിയിട്ടുണ്ട്. അപ്പൊ ബീഗിളിന്റെ KCA സർട്ടിഫിക്കറ്റ് വരുന്ന പപ്പികളാണ് സെയിലായിട്ട് ഇപ്പൊ നമ്മുടെ അടുത്ത് എത്തിയത്. അപ്പൊ നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും നല്ല ക്വാളിറ്റി ഉള്ള പപ്പീസ് തന്നെയാണ്. ഈ ബീഗിളിന്റെ പപ്പികളുടെ ഒക്കെ പേരൻസിന്റെ ഫോട്ടോസ് ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം 24 ദിവസം ഏജുള്ള 4 പപ്പികൾ ഇവരെടുത്ത് കൊടുക്കാണ്ട്. 3 ഫീമെയിൽസും ബാക്കിയുള്ള 1 മെയിലും ആണ്. ഈ 4 പപ്പികളും കിടക്കുന്ന ലൊക്കേഷൻ തൃശ്ശൂരാണ്. കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ഒരു പപ്പിക്ക് 25,000 ആണ്. അപ്പൊ നല്ല ക്വാളിറ്റി ഉള്ള ബീഗിളിന്റെ പപ്പീസ് നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ തീർച്ചയായിട്ടും ബന്ധപ്പെട്ട് നോക്കുക. അപ്പൊ നല്ല ലൈനേജും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പീസ് തന്നെയാണ്. അപ്പൊ റേറ്റ് അത്യാവശ്യം കൂടുതലാണ്. കാരണം നല്ല ഹെവി ബോൺ സൈസിലൊക്കെ വരുന്ന പപ്പികളായതുകൊണ്ടാണ് ഇവരെ
ഇത് എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് വരുന്ന പപ്പികൾ തന്നെയാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കറക്റ്റ് ആയിട്ടുള്ള സ്ഥലം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ 3500 രൂപയാണ് ഒരു പപ്പിക്ക് അവർ റേറ്റ് ചോദിക്കുന്നത്. ഇതിലിപ്പോ നമ്മൾ ഈ കാണുന്നത് മൊത്തം ഫീമെയിൽ പപ്പികളാണ്. ടോട്ടലായിട്ട് 4 ഫീമെയിൽസ് ആണ് അവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. ഇതാണ് പാരന്റ്സിന്റെ ഒക്കെ ഫോട്ടോസ്. അപ്പൊ നിങ്ങൾക്ക് ഈ കാണുന്ന ഫീമെയിൽ പപ്പികളൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവരുമായി ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ പിൻ ചെയ്തിട്ടുണ്ട് കമന്റ് ബോക്സിൽ. നെക്സ്റ്റ് ആയിട്ട് ഇന്നത്തേക്ക് 19 ദിവസം ഏജ് വരുന്ന പേഷ്യൻ കാറ്റ്സ് ആണ് സെയിലായിട്ട് എത്തിയത്. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള ഈ കിറ്റൻസിലാണ് തന്നെ കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് ഇടുക്കി ജില്ലയിലാണ്. കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവർ ഇടുക്കിയിൽ നിന്ന് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ എല്ലാം ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ അടുത്ത് ഇപ്പൊ സെയിലായിട്ട് 4 ഉണ്ട്. അത് 2 ഫീമെയിൽസും ആണ്, ബാക്കി 2 മെയിൽസും ആണ്. അപ്പൊ മെയിലും ഫീമെയിലും എല്ലാം തന്നെ അവരുടെ അടുത്ത് കൊടുക്കാണ്ട്. അപ്പൊ നല്ല ഹെൽത്തി ആയിട്ട് വരുന്ന പേഷ്യൻ കാറ്റിന്റെ കിറ്റൻസിനൊക്കെ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കിയാൽ മതി. ഇതിന്റെ റേറ്റ് വരുന്നത് ഒന്നിന് ചോദിക്കുന്നത് 6000 രൂപയാണ്. അപ്പൊ അടിപൊളി ക്യൂട്ട് ആയിട്ടുള്ള കിറ്റൻസ് തന്നെയാണ്. ഇന്നത്തേക്ക് 19 ദിവസമായിട്ടുണ്ട് പ്രായം. നെക്സ്റ്റ് ഒരു ലാബിന്റെ പപ്പി എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ഒരു ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു പപ്പിയാണ് സെയിലിനായിട്ട് എത്തിയത്. ഒരു ഫീമെയിൽ ആണ് കൊടുക്കാനുള്ളത്. ഏകദേശം 46 ദിവസം ഏജ് ഉള്ള ഈ ഒരു പപ്പി കിടക്കുന്ന ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ കൊല്ലത്താണ്. കൊല്ലത്തെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ലൊരു ക്വാളിറ്റി ഉള്ള ഫീമെയിൽ പപ്പി തന്നെയാണ്. അപ്പൊ അർജന്റ് സെയിലാണ് ഫ്രണ്ട്സ്. താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ അവർ കോൺടാക്ട് ചെയ്ത് നോക്കുക. അതിന്റെ റേറ്റ് ചോദിക്കുന്നത് 5000 ആണ്. അപ്പൊ ഇവരെ കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ ഉണ്ട്. താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഫിഷസ് ആണ് നമ്മുടെ അടുത്ത് എത്തിയത്. അപ്പൊ പലതരം വെറൈറ്റിയിലുള്ള എക്സോട്ടിക് ആയിട്ടുള്ള ഫിഷസ് ഉണ്ട് സെയിലിന്. അപ്പൊ ഇതിലിപ്പോ ടോട്ടലായിട്ട് 9 എണ്ണത്തോളം സെയിലായിട്ടുണ്ട്. ഇതിലുള്ളതെന്ന് പറയുമ്പോൾ 2 അടിയോളം സൈസ് വരുന്ന അലിഗേറ്റർ കാറിന്റെ 2 പീസസ് ഉണ്ട്. അപ്പൊ 2 പീസാണ് അതുള്ളത്. ഒരെണ്ണത്തിന് റേറ്റ് വരുന്നത് 2500 വെച്ചാണ്. നെക്സ്റ്റ് ആയിട്ട് ആൽബിനോ റെഡ്, ജിയാൻഡ്, ഗൗരവമിയാണ്. അപ്പൊ അതും 2 എണ്ണം ഉണ്ട്. അപ്പൊ അതിന്റെ നീളം ഏകദേശം 2 അടിയോളം തന്നെ ഉണ്ട്. അത് ഈ പീസിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ 1500 രൂപയാണ്. നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ 8 ഇഞ്ചോളം സൈസ് ഉള്ള എൻജിലിച്ചറി സിനഗൽ എന്ന ബ്രീഡാണ്. അത് 4 എണ്ണം ഉണ്ട്. അതിന്റെ ഒരു പീസിന് റേറ്റ് വരുന്നത് 1200 രൂപയാണ്. അടുത്തായിട്ട് 1 ഫീറ്റ് സൈസ് വരുന്ന റെഡ് ടൈൽ കാറ്റ് ഫിഷും അവിടെ അടുത്ത് കൊടുക്കാനുണ്ട്. അതിന്റെ റേറ്റ് വരുന്നത് 1500 ആണ്. അപ്പൊ ഇതെല്ലാം തന്നെ കിടക്കുന്ന ലൊക്കേഷൻ എറണാകുളത്താണ്. എറണാകുളത്തെ കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഫുൾ എടുക്കുകയാണെങ്കിൽ അവർ റേറ്റ് ഒക്കെ മാക്സിമം കുറയ്ക്കുന്നതായിരിക്കും എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മേടിക്കുവാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത് 2500 രൂപയ്ക്ക് ഡാഷണ്ടിന്റെ പപ്പികൾ സെയിലായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ 5 പപ്പീസാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. അപ്പൊ നല്ല അടിപൊളി പപ്പീസ് തന്നെയാണ്. ഇതിലിപ്പോ 3 ഫീമെയിൽ പപ്പികളും 2 മെയിൽ പപ്പികളും ഉണ്ട്. ഇതെല്ലാം തന്നെ കിടക്കുന്ന ലൊക്കേഷൻ പത്തനംതിട്ട ജില്ലയിലാണ്. കറക്റ്റ് സ്ഥലം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആരെങ്കിലുമൊക്കെ കുറഞ്ഞ റേറ്റിനൊക്കെ ഡാഷണ്ടിന്റെ പപ്പികളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് തീർച്ചയായിട്ടും ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന പോലെ തന്നെ ഒരു ഗ്രേറ്റ് ഡേൻ ആണ് സെയിലിന് എത്തിയത്. അപ്പൊ ഏകദേശം 1 വയസ്സും 2 മാസം ഏജ് വരുന്ന ഒരു അഡൽറ്റ് ഡോഗ് ആണ് സെയിലിനായിട്ട് എത്തിയത്. അപ്പൊ വീഡിയോ കാണുന്ന ആരെങ്കിലൊക്കെ ഗ്രേറ്റ് ഡേന്റെ അഡൽറ്റ് മെയിൽ ഡോഗിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഈ ഡോഗിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. കറക്റ്റ് സ്ഥലം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർ ആവശ്യക്കാർക്ക് റേറ്റ് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇതിന്റെ റേറ്റ് വരുന്നത് 15000 രൂപയാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ഡോഗിനെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കമന്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിൽ കോൺടാക്ട് നമ്പർ ഉണ്ട്. അപ്പൊ വിളിച്ചിട്ടൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് 4 ഗിനി പിക്സ് ആണ് സെയിലിന് എത്തിയത്. അപ്പൊ 4 അഡൽട്ട് ആയിട്ടുള്ള ഗിനി പിക്സ് ആണ്. നമ്മൾ ഈ കാണുന്നതിൽ ഇപ്പോ 1 മെയിലും ബാക്കിയുള്ള 3 എണ്ണം ഫീമെയിൽസും ആണ്. അപ്പൊ ഈ കാണുന്ന 4 എണ്ണത്തിനും പാടി ചോദിക്കുന്ന റേറ്റ് അവർ 1250 രൂപയാണ്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലാണ് എല്ലാം കിടക്കുന്ന ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ അല്ല. അപ്പൊ ആലപ്പുഴ നിന്നൊക്കെ ആരെങ്കിലും ഗിനി പിക്സിനൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിലുണ്ട്. അടുത്തായിട്ട് അമേരിക്കൻ പിറ്റ്ബുളിന്റെ മെയിൽ പപ്പികളും ഫീമെയിൽ പപ്പികളും സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്ന പപ്പികളെല്ലാം തന്നെ കിടക്കുന്ന ലൊക്കേഷൻ തൃശ്ശൂരിലെ ഗുരുവായൂർ എന്ന സ്ഥലത്താണ്. ഇതിലിപ്പോ 3 പപ്പികളാണ് സെയിലിനുള്ളത്. 1 മെയിലും 2 ഫീമെയിൽസും ആണ്. എല്ലാത്തിനും വരുന്ന ഏജ് ഇന്നത്തേക്ക് 67 ദിവസത്തോളം ആയിട്ടുണ്ട്. അപ്പൊ 3 പപ്പീസ് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ സെയിൽ ആയിട്ടുണ്ട്. അപ്പൊ നല്ല ആക്റ്റീവും നല്ല ഹെൽത്തി ആയിട്ട് വരുന്ന അടിപൊളി പിറ്റ്ബുളിന്റെ പപ്പീസ് തന്നെയാണ്. ഇതിന് മെയിൽ പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് 10000 to 12000 ഇടയിലാണ്. ഫീമെയിൽ പപ്പീസിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ 8000 to 10000 ഇടയിലാണ്. അപ്പൊ ഇതിന്റെ പാരന്റ്സിന്റെ ഫോട്ടോസ് ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ മേടിക്കുവാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിലുണ്ട്. അടുത്തായിട്ട് ഈ കാണുന്ന ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ആണ്. അപ്പൊ നമ്മൾ ഈ കാണുന്നതെന്ന് പറയുമ്പോൾ ഗ്രീൻ ഫിഷർ ബ്രീഡിംഗ് പെയേഴ്സ് ഇനത്തിൽപ്പെട്ടാണ്. ഈ 2 ബേർഡ്സും കിടക്കുന്ന ലൊക്കേഷൻ ആലപ്പുഴ ജില്ലയിലാണ്. കറക്റ്റ് സ്ഥലം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്ന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ 5000 രൂപയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ കാണുന്ന ആഫ്രിക്കൻ ലവ് ബേർഡ്സിനെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കിയാൽ മതി. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ അല്ല. താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക.
നെക്സ്റ്റ് ആയിട്ട് അപ്പോൾ ലാബിന്റെ 6 മാസം ഏജ് ആയിട്ടുള്ള ഒരു പപ്പി എത്തിയിട്ടുണ്ട്. ഒരു മെയിൽ പപ്പിയാണ് സെയിലിനായിട്ട് എത്തിയത്. അപ്പൊ 6 മാസം മാത്രമേ പ്രായമായിട്ടുള്ളൂ. ഇത് കിടക്കുന്ന ലൊക്കേഷൻ ട്രിവാൻഡ്രത്തെ കാലടി എന്ന സ്ഥലത്താണ്. അപ്പൊ ഈ സ്ഥലത്തിന് അടുത്തുള്ള ആരെങ്കിലൊക്കെ ലാബിന്റെ മെയിൽ പപ്പിയൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കിയാൽ മതി. ഇതിന് ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ അല്ല. ആവശ്യക്കാർ നേരിട്ടെന്നെ പോയിട്ട് എടുക്കുവാൻ വേണ്ടി നോക്കുക. ഡോഗിന്റെ റേറ്റ് ചോദിക്കുന്നത് 6000 ആണ്. അപ്പൊ ആവശ്യക്കാർ ബന്ധപ്പെട്ട് നോക്കിയാൽ മതി. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വരുന്ന നല്ല അടിപൊളി സ്പിറ്റ്സിന്റെ പപ്പികൾ സെയിലിന് എത്തിയിട്ടുണ്ട്. 8 പപ്പികളോളം നമ്മുടെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന 8 പപ്പികൾക്കും ഇന്നത്തേക്ക് 1 മാസം ഏജ് ആയിട്ടുണ്ട്. അപ്പൊ ഇതിൽ 6 ഫീമെയിൽ പപ്പികളും 2 മെയിൽ പപ്പികളും സെയിലുണ്ട്. അപ്പൊ നല്ല ഹെൽത്തി ആയിട്ട് വരുന്ന പപ്പീസ് തന്നെയാണ്. ഇതിൽ ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് 2500 ആണ്. ഈ 8 പപ്പികളും കിടക്കുന്ന ലൊക്കേഷൻ ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ് കറക്റ്റ് സ്ഥലം. അപ്പൊ മേടിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് ട്രിവാൻഡ്രം ടു ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് ഫ്രണ്ട്സ് ഫ്രീ അഡോപ്ഷൻ ആയിട്ട് ഡാഷ് ആണ് എത്തിയത്. അപ്പൊ നിങ്ങളുടെ അടുത്തും ഇതുപോലെ തന്നെ അഡോപ്ഷൻ ആയിട്ടോ സെയിലിനായിട്ടോ പെറ്റ്സ് എല്ലാം ഉണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ടാൽ മതി. നമ്മളെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഡോഗ് കിടക്കുന്ന ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലാണ്. കറക്റ്റ് സ്ഥലം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ അല്ല. അപ്പൊ നല്ല ഫ്രണ്ട്ലി ടൈപ്പ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആണ് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നല്ലപോലെയൊക്കെ നോക്കി വളർത്താൻ താല്പര്യമുള്ള ആൾക്കാർ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കിയാൽ മതി. അപ്പോൾ ഇതിന്റെ കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിലുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ ഉടനെ ബന്ധപ്പെട്ട് നോക്കുക ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ ഫ്രണ്ട്സ്, താങ്ക് യു.